ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. സുരഭി ഗാർഡൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ്സിൻ്റെ പേരും അതിൻ്റെ വിലയും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുരഭി ഗാർഡൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് പ്ലാന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സാറ്റിൻ പോത്തോസ് ആണ്. 150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് റബ്ബർ പ്ലാന്റ് ആണ്. 220 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബർഗണ്ടി കളറാണ്. ഇത് അഗ്ലോണിമ വിഭാഗത്തിൽപ്പെടുന്ന അഗ്ലോണിമ പെർഡിസ് എന്ന പ്ലാന്റ് ആണ്. 180 ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് ബേബി സൺറോസ് എന്ന പ്ലാന്റ് ആണ്. ഫ്ലവറിംഗ് ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. 70 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ഗൈനോര എന്ന പ്ലാന്റ് ആണ്. 80 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അഗ്രഭാഗത്ത് നല്ല വെൽവെറ്റ് പോലത്തെ ലീഫാണ്. ഇത് റെക്സ് ബിഗോണിയ ആണ്. 150 ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് ക്രീപ്പിംഗ് ഫിഗ് എന്ന പ്ലാന്റ് ആണ്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ്. ഇത് ഞാൻ ഓർഡർ ചെയ്തതല്ല. ഇതൊരു കോംപ്ലിമെൻ്ററി പ്ലാന്റ് ആണ്. രംബ ബിരിയാണി ലീഫ് പ്ലാന്റ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ലൈറ്റിൻ്റെ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അത് നമ്മൾ കറണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്താൽ നമ്മുടെ പ്ലാന്റ്സുകൾ മോശമായിട്ട് പോകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതെല്ലാവരും ക്ഷമിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.